വെൽക്കം ടു സ്റ്റാർജാം. ഇന്ന് സ്റ്റാർജാമിൽ നമ്മുടെ കൂടെ ഉള്ളത് വെൽ ഹീസ് നോട്ട് ജസ്റ്റ് എൻ ആക്ടർ, ഹീസ് ഓൾസോ എ ഡോക്ടർ. സൗത്ത് ഇന്ത്യൻ ഫിലിം ഫ്രട്ടേണിറ്റിയിലെ ആക്ടറായിട്ടുള്ള ഡോക്ടർ, അല്ലെങ്കിൽ ഡോക്ടറായിട്ടുള്ള ആക്ടർ, ഒരുപക്ഷെ ഇദ്ദേഹം മാത്രമായിരിക്കും. ഇദ്ദേഹത്തെ ഞാൻ രണ്ട് എയിലൂടെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണേ. ഹീസ് അജ്മൽ, ഹീസ് അമീർ. അജ്മൽ അമീർ, വെൽക്കം ടു സ്റ്റാർജാം. അജ്മൽ അമീർ, ആസ് എ ഡോക്ടർ, വാട്ട് വേർ യു? എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു? ഞാൻ പഠിച്ചത് പുറത്താണ് പഠിച്ചത്, ഉക്രൈൻ. ഞാൻ ഡോക്ടർ ആയത് വരണം, ചെറുപ്പം മുതൽ എനിക്ക് സിനിമയായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. സിനിമ എങ്ങനെയാണ് വരണം? എൻ്റെ ഫാമിലി ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ നല്ല അടി കിട്ടുന്നതുകൊണ്ട് എൻ്റെ വാപ്ചിക്കും അമ്മച്ചിക്കും വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർ ആയത് ശരിക്കും പറഞ്ഞു. എവറി പേരൻസ് ഹാവ് എ ഡ്രീം ടു മേക്ക്, അതായത് ഇവരുടെ ഒരു സ്വന്തം മക്കളെ കുറിച്ച് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അപ്പം ആദ്യം അവരുടെ സ്വപ്നങ്ങളാവട്ടെ, അതിനുശേഷം എൻ്റെ സ്വപ്നമൊക്കെ പിറകെ വരാം എന്നൊരു പ്ലാനിങ്ങിലാണ് ഞാൻ ഇങ്ങനെയൊരു എനിക്ക് ലഭിക്കുന്നത് മേ ബി ഞാൻ ചൂസ് ചെയ്യുന്ന സിനിമകൾ കൊണ്ടായിരിക്കും. Maybe because of my directors I'm getting all these awards. And so, ഇങ്ങനെ കിട്ടി കിട്ടി ഒരു നാഷണൽ അവാർഡ് വരെ പോവുക, അത് ഏതൊരു ആക്ടറിൻ്റെ സ്വപ്നമാണ്. ഞാനിപ്പോൾ തുടങ്ങിയത് മലയാളത്തിലാണ്, മലയാളത്തിന് ശേഷം ഞാൻ തമിഴിലേക്ക് പോയി, ഇപ്പോൾ തമിഴിൻ്റെയും മുകളിലുള്ള തെലുങ്ക് സിനിമകളാണ് ചെയ്യുന്നത്. സോ ഐ എം ജസ്റ്റ് ട്രാവലിംഗ്, ഐ എം ജസ്റ്റ് സ്റ്റാർട്ടഡ് മൈ ജേർണി. ഒരു സ്ഥലത്തും ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു പക്ഷേ മലയാളത്തിൽ പ്രണയകാലം തുടങ്ങിയ സമയത്ത് മലയാളത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയായിരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രേക്ഷകർ മാത്രമേ എന്നെ അറിയുള്ളൂ. പക്ഷേ ഇപ്പോൾ വെൻ ഐ എം ഡൂയിങ് എ തമിഴ് ഫിലിംസ്, ലോട്ട് ഓഫ് പീപ്പിൾ ഫ്രം തമിഴ്നാട് നോസ് മീ. നൗ ഞാനൊരു തെലുങ്ക് സിനിമകൾ ചെയ്യുന്നതുകൊണ്ട് തെലുങ്ക് പ്രേക്ഷകരെ ഒരുപാട് അറിയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എത്ര വലിയ തമിഴ് സിനിമകളോ തെലുങ്ക് സിനിമകളോ ചെയ്താലും സ്വന്തം നാട്ടിലൊരു ചെറിയ സിനിമ ചെയ്ത് അത് റിലീസായി ഹിറ്റാകുമ്പോണ്ടാകുന്ന സന്തോഷം അത് വേറെ എവിടെയും കിട്ടില്ല. ബാംഗിൾസ് കഴിഞ്ഞ ഐ ഹേർഡ് യുനോ വി കെ പി നെക്സ്റ്റ് ഫിലിം അജ്മൽ അമീറിനെ വെച്ചാണ് ചെയ്യുന്നത്. അഗൈൻ വി കെ പിയുടെ സൂപ്പർ ഹിറ്റ് സോങ്ങിന്റെ പിന്നെ എന്താ പറയുക, ഒരു വരിയാണ് അതിന്റെ ടൈറ്റിലായി. ഇത് അജ്മൽ അമീറിനെ വെച്ച് വി കെ പി ചെയ്യുന്ന സിനിമയല്ല, ഐ ജസ്റ്റ് വോണ്ട് ടു ബി എ പാർട്ട് ഓഫ് എ ഗുഡ് ഫിലിം. ദിസ് വിൽ ബി മലയാളം ക്ലാസിക്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും സിനിമ. ഇതിൽ എന്നെ കൂടാതെ മിര ജാസ്മിൻ ഉണ്ട്, മൈഥിലി ഉണ്ട്, നരയൻ ഉണ്ട്. ക്ലാസിക്സ്, വാട്ട് യു മീൻ ബൈ ദാറ്റ്? സീ, ക്ലാസിക്സ് മറ്റുള്ളവർ എങ്ങനെ കാണുന്നത് എനിക്കറിയില്ല. മലയാളത്തിൽ ഒരു കാലത്ത് വലിയ പ്രഗത്ഭരായിട്ട് രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, പത്മരാജൻ സാറും ഭരതൻ സാറും. അവരുടെ സിനിമകളെല്ലാം തന്നെ ക്ലാസിക്സാണ്. അതേസമയം കമേഴ്ഷ്യലി ആയിട്ട് ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള സിനിമയാണ് അവരുടെ സിനിമകൾ. സോ ഇതും ആ ഒരു ജോണറിലേക്ക് വരുമെന്ന് എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. കാര്യം അത്രമാത്രം അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ ഫ്രെയിംസും വളരെ ബ്യൂട്ടിഫുള്ളാണ്. തമിഴിലെ അരവിന്ദ് കൃഷ്ണയാണ് അതിൻ്റെ ക്യാമറമാൻ. അത് കൂടാതെ തന്നെ അതിൻ്റെ സംഗീതം അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരിക്കും. ഔസേപ്പച്ചനുണ്ട് സംഗീതം. പിന്നെ വി കെ പി നാച്ചുറായിട്ടുള്ള മഴയിൽ മാത്രമാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. ഞാൻ മറ്റു പല മലയാളം ഫിലിം പ്രൊഡ്യൂസേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ, ഡയറക്ടേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ വിഷമം കേട്ടിട്ടുണ്ട്, ദാറ്റ് ആക്ടേഴ്സ് ആർ നോട്ട് റെഡി ടു പ്രൊമോട്ട് എ മൂവി. അത് മലയാളത്തിൽ മാത്രമാണ്. വെൻ ഷാറൂഖ് ഖാൻ ഇസ് പിന്നെ എന്താ പറയുക, ഹീ ഈസ് റെഡി ടു ഗെറ്റ് ഓൺ ടു ദ സ്ട്രീറ്റ്. ഒരാൾ തെരുവിൽ വരെ പോയി നിന്ന് എൻ്റെ സിനിമ കാണൂ എന്ന് പറയാൻ ബോളിവുഡിൽ വൻകിട താരങ്ങൾ തയ്യാറാകുമ്പോൾ, മലയാളത്തിൽ താരങ്ങൾ സ്വന്തം സിനിമ വിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നില്ല. ഇസ് ദാറ്റ് ട്രൂ? I don't know about that. I mean, but whatever. I have seen Mammukka, Lalatan and all the promoting their film, Billy Burton and all. I have seen that. ഇപ്പോഴത്തെ പുതിയതായി വന്ന പിള്ളേർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഐ എം സോ അനവർ അബൌട്ട് ദാറ്റ്. ഞാൻ എൻ്റെ തമിഴ് സിനിമകൾ മലയാളത്തിൽ ഒരുപാട് ഓടേണ്ടത് കൊണ്ടും അത് കാണാനും വേണ്ടിയിട്ട് കോ സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ഡി വി ടേപ്സ് ആയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പോയിട്ട് എല്ലാ ചാനൽസിലും പോയിട്ട് ആ ഡി വി ടേപ്പ് കൊടുക്കുക, ആ പ്രൊമോഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് അത് പ്രോപ്പറായിട്ട് ചാനൽസുകാർ ആരും ഇട്ടില്ല. വെൻ ദാറ്റ് ഫിലിം ടേൺ ടു ബി ബിഗ് ഹിറ്റ്, പിന്നീടാണ് ആ സിനിമ ഒന്നുകൂടെ രണ്ടാമത് റിലീസ് ചെയ്തത്. ഐ വാസ് സോ അൺഹാപ്പി അബൌട്ട് ദാറ്റ്. അതെ, തീർച്ചയായിട്ടും. എന്നാ അന്ന് കുറച്ച് ചാനൽസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, മേ ബി ഇൻ കേരള വടവ, ദാറ്റ് ഫിലിം ഹാസ് ടേൺ ടു ബി സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഓവർ ഹിയർ അറ്റ് ദാറ്റ് ടൈം ഇറ്റ്സെൽഫ്. സോ ഈ സിനിമ ഒന്ന് റിലീസായി ഒരാഴ്ചയ്ക്കുള്ളിൽ തിയേറ്ററിനടുത്ത് മാറ്റി, പിന്നീട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് സിനിമ വെൻ ഇറ്റ്സ് ടേൺ ടു ബി ബിഗ് സക്സസ്, പിന്നെയും കവിത തിയേറ്ററിലെ സിനിമ ഇട്ടു, അങ്ങനെ പിന്നെ ഒരുപാട് ആൾക്കാർ കണ്ടു. അങ്ങനെയൊക്കെയാണ് ഈ സിനിമ വന്നു തുടങ്ങിയത്. ഇതിന് തൊട്ട് മുൻപുള്ള കറുപ്പാമ്പട്ടി എന്ന സിനിമ നല്ലൊരു സിനിമയാണ്. ആ സിനിമ ഏറ്റവും കൂടുതൽ നല്ല റൈറ്റപ്പ് എനിക്ക് കിട്ടിയ സിനിമയായിരുന്നു കറുപ്പാമ്പട്ടി, തമിഴ്നാട്ടിൽ. പക്ഷേ ദാറ്റ് വാസ് നോട്ട് റിലീസ് പ്രോപ്പർലി. അതിനെ പ്രോപ്പറായിട്ട് പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ട് മാത്രം ആ സിനിമ മുങ്ങിപ്പോയ സിനിമയാണ് കറുപ്പാമ്പട്ടി എന്ന സിനിമ. പക്ഷേ നല്ല റൈറ്റപ്പ്, ആദ്യത്തെ രണ്ട് മൂന്ന് ആഴ്ചകളിൽ നല്ല കളക്ഷൻ,
പിന്നീട് ഒരുപാട് വലിയ സിനിമകൾ വരെയും അതിന് ടേക്ക് ഓവർ ചെയ്ത് പോവുകയും ചെയ്തു. സോ അതുകൊണ്ട് തന്നെ ഒരു പ്രേക്ഷകർ സിനിമ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ എത്തിക്കേണ്ടത് ഒരു ആക്ടറിൻ്റെ കടമ തന്നെയാണ്. ചൂസ് വൺ, മലയാളം എന്നെ വിളിക്കുന്നില്ല, ഞാൻ മലയാളത്തിൽ പോകാറില്ല. മലയാളം എന്നെ വിളിക്കുന്നില്ല, ഇല്ല ഇല്ല. വൈ? ബിക്കോസ് ഐ എം ഡൂയിങ് തമിഴ് ആൻഡ് തെലുഗു ഫിലിംസ് ആൻഡ് പീപ്പിൾ ഓവർ ഹിയർ തിങ്സ് ദാറ്റ് ഐ എം ടു മച്ച് ഓഫ് കോസ്റ്റ്ലി. വെരി കോസ്റ്റ്ലി. അങ്ങനെ ഉണ്ടോ? പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറയാനുള്ള ഇടം, നിന്നൊക്കെ വിളിച്ചാൽ നീ വരൂ, മലയാള സിനിമ ചെയ്യൂ, എൻ്റെ റെമ്യൂണറേഷൻ എത്രയായിരിക്കും എന്നൊക്കെയാണ് പലരുടെ അടുത്ത് ചോദിക്കുന്നത്. ഒരു നടൻ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഒരു നടനുള്ള തീരുമാനിക്കും, അവൻ്റെ സിനിമകൾ അവന് ഇട്ട് കൊടുക്കുന്ന സംവിധായകർ, അവന് ആ ആർട്ടിസ്റ്റിന് നമുക്ക് കിട്ടിയ തീരൂ എന്ന് നമ്മളുടെ ആവശ്യം വരുമ്പോൾ, നമുക്ക് ഇത്ര ബിസിനസ്സിൽ നിന്ന് നമ്മൾക്ക് വരുമ്പോഴാണ് അതിൻ്റെ കോസ്റ്റ് ഉയരുന്നത്. സോ തമിഴിൽ യു സേ ദാറ്റ് ദിസ് ഈസ് മൈ ഫിഗർ. തമിഴിൽ ഐ ഡു ഹാവ് എ ഫിഗർ ആൻഡ് പീപ്പിൾ നോസ് ഓവർ ദർ ദിസ് ഈസ് മൈ ഫിഗർ ആൻഡ് ദേ പേ മീ ദാറ്റ്. ഐ ആം ഹാപ്പി അബൌട്ട് ദാറ്റ്. ഐ എം നോട്ട് ഒരു സിനിമ ഹിറ്റായതിന് ഉടനെ തന്നെ ഭയങ്കര ഹൈക്കിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ബട്ട് ഐ എം മെയിൻറ്റെയിനിങ് മൈ സ്റ്റഫ്സ്. സിനിമയിൽ ക്ലിക്ക് ആവാൻ വേണ്ടത് ലക്ക്, ലുക്ക്, ബോത്ത്? വാട്ട് കൈൻഡ് ഓഫ് ലുക്ക്? എന്താ ഉദ്ദേശിക്കണം? സി, സിനിമാ നടനാവും, പക്ഷേ ടു ബി എൻ ആർട്ടിസ്റ്റ്, ടു ബി എ സ്റ്റാർ, വി നീഡ് സംതിങ്. വി നീഡ് ദാറ്റ് ലുക്ക്സ് ഫോർ എ ഹീറോ. വി നീഡ് ദാറ്റ്. ഹി ഷുഡ് ബി ടോൾ, ഹി ഷുഡ് ബി, അവൻ്റെ ശബ്ദം നന്നായിരിക്കണം, അവൻ്റെ അവൻ ഒരു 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 ഹീറോയിൽ നമുക്ക് കാണേണ്ട ഒരു പ്രണയഭാവം മാത്രമുണ്ട്. ഹി ഷുഡ് ബി വെരി പവർഫുൾ ദ വെൻ ഹി ഡെലിവേഴ്സ് ഹിസ് ഡയലോഗ്. ഹി ഷുഡ് ബി വെരി മച്ച് ഫോക്കസ്ഡ്. സോ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഹി വിൽ ബി എ ഹീറോ. എനി വൺ ക്യാൻ ബി എൻ ആക്ടർ. ഒരു ലക്ക് ഉണ്ടെങ്കിൽ ഒരു ആക്ടർ ആവാം, ബട്ട് ഹി കനോട്ട് ബി എ ഹീറോ. തമിഴിൽ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, ഐ വോണ്ട് ടു ബി എ സൂപ്പർ സ്റ്റാർ. ഐ വോണ്ട് ടു ബി എ സൂപ്പർ സ്റ്റാർ. ഐ മീൻ ഐ വോണ്ട് ടു ബി ദാറ്റ് ബിക്കോസ് സി, ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്ന ആളാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുകയും കൂടി ചെയ്യണം. പ്രയത്നിക്കുന്ന ആളാണെന്ന് എൻ്റെ വിശ്വാസം. എങ്കിൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ. വിതൗട്ട് എനി എയിംസ് നൗ വൺ ഈസ് നൗ വൺ. എൻ്റെ കരിയർ സേഫ് ആണ്, എൻ്റെ കരിയർ റിസ്ക് ആണ്? എൻ്റെ കരിയർ സേഫ് ആണ്. ഞാൻ തുടങ്ങിയത് മലയാളത്തിലാണ്. എനിക്ക് ഉടനെ തന്നെ എൻ്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അഞ്ചാദ്യം സിനിമ കിട്ടി. ആ സിനിമ കൊണ്ട് മാത്രം എനിക്ക് ഒരുപാട് സിനിമകൾ ഞാൻ തമിഴിൽ സൈൻ ചെയ്തത്, സെയിം ടൈം ഇൻ മലയാളം. അഞ്ചാദിന സിനിമ കണ്ടാണ് എന്നെ മാടമ്പിയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ കാരണം. അതേസമയത്ത് ഈ അഞ്ചാതെ കണ്ടാണ് എനിക്ക് തിരുത്തിരു എന്നൊരു സിനിമ കിട്ടാൻ കാരണം, ടാക്സി എന്ന സിനിമ കിട്ടാൻ കാരണം. ഈ അഞ്ചാതെയും തിരുത്തിരും കണ്ടിട്ടാണ് എനിക്ക് കോ എന്ന സിനിമ കിട്ടാൻ കാരണം. സോ ഓരോ സിനിമയിലെയും എൻ്റെ ഇത് കൊണ്ടിട്ടാണ് എനിക്ക് നെക്സ്റ്റ് സ്റ്റെപ്പുകളിലേക്ക് കയറാൻ പറ്റുന്നത്. കോ കണ്ടിട്ടാണ് എനിക്ക് തെലുങ്കിൽ നിന്ന് ഓഫർ വരാൻ കാരണം. കോ അടുത്ത രംഗം എന്ന പേരിൽ അവിടെ ഡബ് ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായി. ഞാൻ തെലുങ്കിൽ ഇപ്പോൾ തനു മണ്ണേ വെള്ളിപ്പോയിൻ്റെ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നത്, അതിൻ്റെ ഡയറക്ടർ വംശി എന്ന് പറഞ്ഞൊരു തനു മണ്ണേ വെള്ളിപ്പോയിൻ്റെ. ഷീ വെൻ ഔട്ട് ഡേ ബിഫോർ യെസ്റ്റർഡേ. ഇറ്റ്സ് എ റൊമാൻറ്റിക് കോമഡി. അവിടെ വംശി എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയിട്ടുള്ള ഡയറക്ടറാണ്. ആ ഡയറക്ടർ ഒരുപാട് ഹിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നാഷണൽ അവാർഡ് വിന്നറാണ്. അന്വേഷണ, സിദ്ധാര, ലേഡീസ് ടൈലർ എന്ന് പറഞ്ഞ് ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് വംശി എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നായനോട് അഭിനയിക്കുന്ന പറഞ്ഞത് അവിടുത്തെ പ്രസൻറ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് വരെ ഒരുപാട് കൊതിക്കുന്ന ഒരു സമയത്ത് എനിക്ക് ലഭിക്കാന്ന് പറഞ്ഞാൽ ഇറ്റ്സ് മൈ ലക്ക് ആൻഡ് ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദ ഫിലിം വിച്ച് ഐ ആം ഡൂയിങ്. ഇന്നത്തെ ജനറേഷനിൽ പ്രണയത്തിൽ കാണുന്നത് കൂടുതലും ലവ്, ലസ്റ്റ്. ലവ് ആണോ പ്രണയം എന്ന് പറഞ്ഞാൽ? ദാറ്റ്സ് പ്യുവർ ലവ്. ദേർ ഈസ് നോ ലസ്റ്റ് ഇൻ പ്രണയം. പ്രണയത്തിൽ ലസ്റ്റ് ഇല്ല. പ്രണയം ലസ്റ്റ് ഉണ്ടെങ്കിൽ ദാറ്റ്സ് നോട്ട് പ്രണയം. ഞാൻ സി സി എല്ലിൽ മലയാളത്തിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു. ട്രൂ ഓർ ഫാൾസ്? ഫാൾസ്. എന്ത് പറ്റി, ക്രിക്കറ്റ് അറിയില്ലേ? ക്രിക്കറ്റ് അറിയുന്നില്ല. അറിയുന്ന ഐ ഡു നോ, ബട്ട് ഇസ് ഇ ദ മാറ്റേഴ്സ് ദാറ്റ് ഞാൻ മലയാളത്തിൻ്റെ മാത്രം സ്വത്തല്ല, ഞാൻ തമിഴിൻ്റെയും തെലുങ്കിൻ്റെയും ആളാണ്. ഐ ഷുഡ് പ്ലേ സേഫ് ദാൻ ടു ബി ഫ്രാങ്ക്. കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആര് ചെയ്യണമെന്നായിരുന്നു മനസ്സിൽ ആഗ്രഹം? ശരിക്കും ഞാൻ അവസ്ഥയ്ക്ക് പോകാറില്ല. ഞാൻ ഇൻറ്റിമേറ്റ് സീൻ ചെയ്യാൻ മടിക്കുന്നില്ല. ട്രൂ ഓർ ഫാൾസ്? ഫാൾസ്. മടിക്കുന്നുണ്ട്? യെസ് ഓഫ് കോഴ്സ്. നടന്മാർക്കും ഉണ്ടോ കണ്ടീഷൻ സപ്ലൈ? നടന്മാർക്ക് കണ്ടീഷൻ സപ്ലൈ എന്നല്ല, ഐ മാരിഡ് ടു സമൺ ആൻഡ് ഐ ലവ് ഹർ, സോ ഐ ഷുഡ് റെസ്പെക്ട് ഹർ. ഈ ഫ്രട്ടേണിറ്റിയിൽ നിന്ന് മറ്റൊരു ഫ്രട്ടേണിറ്റിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ, ന്യൂ ആക്ടറായിട്ട് പോകുന്ന സമയത്ത് ഒരു വരുത്തനായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ? ഐ വാസ് വെരി മച്ച് ലക്കി ബിക്കോസ് ദ വേ ഐ മീൻ ബിഹേവ് വിത്ത് പീപ്പിൾ. ഞാൻ പുറത്ത് പഠിച്ചുകൊണ്ടായിരിക്കാം, എനിക്ക് ആരും അന്യരായിരുന്നില്ല. ഒരു മലയാളി ആക്ടർ തമിഴിൽ പോയി ഡെബ്യൂ ചെയ്ത് സൂപ്പർഹിറ്റായി, ഓക്കെ. ഒരു തമിഴ് ന്യൂ കമർ മലയാളത്തിൽ വന്ന് ഡെബ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, ഡു യു തിങ്ക് അത്രമാത്രം വരവേൽപ്പ് ഇവിടുത്തെ ഓഡിയൻസ് കൊടുക്കുന്നു? ഇഫ് ഹി ഈസ് ഗുഡ് ഇനഫ് ആൻഡ് ഇഫ് ഹി ഹാഡ് എ ഗുഡ്, ഐ മീൻ അങ്ങനെയൊക്കെ ഹിറ്റായിട്ടുള്ള പ്രയോ സിനിമകളുണ്ട്. വൈശാലി എന്ന് പറഞ്ഞ സിനിമയിലൊരു ഒരു പുറത്തു നിന്നുള്ളൊരു ആർട്ടിസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടത്തെ ഭരതൻ സാറിൻ്റെ വൈശാലിയിൽ ഒരു പുറത്ത് പുറമേയുള്ള ആർട്ടിസ്റ്റാണ്. ആ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നത്. അപ്പോൾ നല്ല സിനിമ, നല്ല കഥ, നല്ല സംവിധായകൻ എല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊന്നും ഒരു പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല. ടു കോൺട്രോവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻസ്. ഞാൻ ഭയങ്കര സെക്സിയാണ്. യു റൈറ്റ്.
ദാറ്റ്സ് നോട്ട് കോൺട്രവേഴ്സി. പക്ഷെ ഇനി വരാൻ പോകുന്നത് പെൺകുട്ടികൾക്ക് എന്നെ കണ്ടാൽ പലതും തോന്നും. ട്രൂ ഓർ ഫാൾസ്? യു ആർ റൈറ്റ് അഗൈൻ. എന്ത് തോന്നുന്നു പറയണം. സി, ഐ ആം ആൻ ആക്ടർ, ദേ ഷുഡ് ഫീൽ സംതിങ്. ദേ ഓൺലി ഐ ആം ആൻ ആക്ടർ, ദേ ഓൺലി ഐ ആം എ ഹീറോ, ദേ ഓൺലി ഐ ആം എ റൊമാന്റിക് ഹീറോ. വീണ്ടും എന്നെ കണ്ടാൽ എന്തെങ്കിലും ഒക്കെ തോന്നണം. തോന്നി പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു ആക്ടർ ആണെന്ന് പറഞ്ഞ കാര്യമില്ല. ചില പെൺകുട്ടികളെങ്കിലും അങ്ങനെയുള്ള ഇൻഡീസന്റ് പ്രപ്പോസൽസ് എന്റെ അടുത്ത് നടത്തിയിട്ടുണ്ട്. യു ആർ റൈറ്റ്. നടിമാർ, നോ, ഡിപ്ലോമാറ്റിക്, ഓക്കെ. ചില പെൺകുട്ടികളെങ്കിലും, ചില ആരാധികമാരെങ്കിലും അജ്മൽ അമീറിന്റെ അടുത്ത് ഇൻഡീസൻ പ്രപ്പോസൽസ് നടത്തിയിട്ടുണ്ട്? ഗേൾസ് ആർ ദാറ്റ് ഫോർവേഡ് അല്ലേ? സ്ട്രെയിറ്റ് വന്നിട്ട്. എന്റെ നൻപൻ സിനിമയിൽ ഡാഷ് ആണ്. വൈ? കോ ഡയറക്ടർ ആയതുകൊണ്ട്. കോ ഡയറക്ടർ മാത്രമല്ല, അദ്ദേഹം സിനിമയെ കുറിച്ച് ഒരുപാട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. പല സിനിമകളും വരുമ്പോഴും ഞങ്ങൾ എൻ്റെ അടുത്ത് ആദ്യം വിളിച്ചിട്ട് ആ സിനിമ നീ കണ്ടോ എന്നൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഐ റിയലി ഫീൽ കംഫർട്ടബിൾ വിത്ത് ഹിം.